കവിത നേരമില്ലാത്തൊരുണ്ണി. രചന ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട്. മനസ്സിനെ മാന്ത്രിക കുതിരയായും കാട്ടുകുതിരയായുമൊക്കെ വിശേഷിപ്പിച്ച് കേട്ടിട്ടുണ്ട് നാം. അധികാരത്തിന്റെ ഉന്നത സ്ഥാനത്തിരിക്കാൻ ദൈവനിയോഗം ലഭിച്ച ഒരു സാധു ബ്രാഹ്മണൻ തന്റെ മനസ്സിനെ സങ്കല്പിക്കുന്നത് ഒന്നിനും നേരമില്ലാത്ത ഒരു ഉണ്ണിയോടാണ്. ഇല്ലത്തെ തേവാരപ്പുരയ്ക്ക് മുന്നിൽ ഒരു നിമിഷം കൈകൂപ്പുവാൻ പോലും നേരം തികയാത്ത ഈ ജന്മത്തെക്കുറിച്ച് കവി ഇങ്ങനെ കൂറിയിടുന്നു. ഒന്നിനും നേരമില്ലാതെ കുഴങ്ങുമൻ ഉണ്ണിക്കു പിന്നാലെയോടിത്തളർന്നു ഞാൻ. ഒന്നിനും നേരമില്ലാതെ കുഴങ്ങുമൻ ഉണ്ണിക്കു പിന്നാലെ ഓടിത്തളർന്നു ഞാൻ. സ്വസ്ഥമായിട്ടൊന്നുറങ്ങിടുവാൻ പിന്നെ കാലത്തെഴുന്നേറ്റൊരുങ്ങിടുവാൻ എന്തെന്തു കാര്യങ്ങൾ ചെയ്തിടുന്നുണ്ടു ഞാൻ. വിവിധമാം വേഷങ്ങൾ കെട്ടിയാടി നേരം വെളുത്തു കുളിച്ചിടുവാൻ ദിനചര്യകളൊന്നൊന്നായി തീർത്തിടുവാൻ ഭസ്മം നനച്ചു കുറി വരയ്ക്കാൻ പുതു വസ്ത്രം ധരിച്ചു പുറത്തിറങ്ങാൻ പ്രാതൽ കഴിക്കുവാൻ ഒന്നൊരുങ്ങുമ്പോഴും മണിയടിച്ചിടുന്നു ചുറ്റുപാടും. ഫോണുകളെല്ലാം അടിക്കും പലവുരി ഒന്നെടുത്തില്ലെങ്കിൽ അങ്കലാപ്പായി. ആരു വിളിക്കുന്നു കേൾക്കേണ്ടേ സ്നേഹിതർ ബന്ധുക്കൾ ബാങ്കുകാർ പൊയ്മുഖങ്ങൾ. കലികാലമല്ലേ നിയമം വഴിക്കല്ലേ പാവങ്ങളല്ലേ അനുഭവിക്കാം. പഴകിയ നിയമങ്ങൾ ഒന്നായി തകർക്കണം മലയാള നാടിനു നന്മയേകാൻ. നേരം കുറിക്കുന്ന ചുമരിലെ ഘടികാര വൃത്തത്തിൽ നോക്കി ധൃതിപ്പെട്ടു ഞാൻ. കരുതി വെച്ചുള്ളൊരു ബാഗുമായി വേഗേന പാഥേയമെല്ലാം ഒരുക്കി വയ്ക്കാൻ. സമയം തികയാത്ത വേളിയെ നോക്കി ഞാൻ പരിതാപത്തോടെ വഴക്കടിക്കും. അന്തരാത്മാവിന്റെ ചൈതന്യമായുള്ള പൊന്മകൻ വന്നു പരിഭവിക്കും. മറ്റെല്ലാം മറന്നിടുമരികിലവൻ വന്നു കുസൃതികൾ കാട്ടിച്ചിരിച്ചിടുമ്പോൾ. കാറിൽ കയറുവാൻ ഓഫീസിലെത്തുവാൻ കാത്തിരിക്കുന്നോരെ കണ്ടിടുവാൻ പച്ചമഷിപ്പേന തിരയുന്നു പിന്നെയും മുഖക്കണ്ണാടി പോലും മറന്നുവെക്കും. ചീത്ത വിളിക്കുമൻ സോദരെ എപ്പോഴും അഴിമതിയല്ലേ വിളഞ്ഞിടുന്നു. മുഖം മൂടിയായിക്കൊണ്ടു നടക്കുന്നു മാനവർ, മറവിയായി തീരുന്നു സംഭവങ്ങൾ. 100 സങ്കൽപ്പജാലങ്ങൾ മാറാത്ത മാറാല കെട്ടിയ മന്ദിരത്തിൽ മൗനിയായി മോഹങ്ങൾ ഉള്ളിലൊളിപ്പിച്ചു മന്ദസ്മിതത്തോടെ കാത്തിരിപ്പൂ. മേശമേൽ മാടി വിളിക്കും ഫയലുകൾ കെട്ടഴിക്കുമ്പോൾ പൊടി പറക്കും. ജീവിതഗാഥകൾ ഉൾക്കൊണ്ട താളുകൾ എത്ര നിസ്സാരമായി കണ്ടിടുന്നു. ഒരു വേള സാന്ത്വന കുളിരുമായി വന്നിടും കിസലയ ഭാഷിത കോമളാംഗി. മിഴി തുറന്നൊരു മാത്ര നോക്കുമ്പോഴേക്കും ഞാൻ മധുര മനോഹര വശ്യഭാവം
നിയമങ്ങൾ കാട്ടുമാ പ്രേതത്തിൻ പുഞ്ചിരി പീഡനഭാവത്താൽ മാഞ്ഞുപോകും. പേടിയാകില്ലേ എൻ സ്നേഹിത നമ്മുടെ വിശ്വാസഗോപുരം തച്ചുടച്ചാൽ? മാനവകൃത്തിന്റെ മേച്ചിൽ പുറങ്ങളിൽ മാലിന്യമേകി നീ തൃപ്തനായോ? മോഷ്ടാക്കൾ കൊല ചെയ്തവർ പിന്നെ കൊല്ലിച്ചവരും ഈ വാണിഭക്കാർ സ്വസ്ഥരായി നാട്ടിൽ കഴിയുന്നു. കുറ്റങ്ങൾ ചെയ്തു മറയുന്ന പാപികളും. മാരണം മാറ്റി മറിച്ചിടണമൊരു നവയുഗ പിറവിതൻ കാഹളമായി. എത്രമേൽ പറയുന്നു വേദാന്ത ഭാഷിതം കരളിന്റെ നൊമ്പരം നീക്കിടാനായി. എന്നിട്ടും തല്ലോളമെള്ളോളം പോയില്ല മനസ്സിൽ കുമിഞ്ഞിടും പൊള്ളത്തരം. നന്മ നിറയേണ്ട ദേശത്തിൻ സംസ്കാര മാളിക കെട്ടിനു തുളകൾ വീണു. ആശ്രമരീതികൾ നിഴലിക്കും ജീവന്റെ അഭിലാഷവുമായി ഞാൻ തിരികെ എത്തി. ഇല്ലത്തെ ദേവാരക്കോവിലിൻ മുന്നിലായി നിൽക്കുന്നു കൈകൂപ്പി പാവമാം ഞാൻ. നേരമില്ലാതെയായി പൂണുനൂൽ മാത്രമായി ജീവിതോപാധികൾ മായയായി. ചിന്തകൾ വരിവെച്ച പൂക്കളത്തിങ്കലെ തൃക്കാക്കരപ്പന്റെ കുളിരുപോലെ. സമയമില്ലെങ്കിലും തിരികെ എത്തുന്നു ഞാൻ സർഗഭാവങ്ങൾക്കു തിരികൊളുത്താൻ. ഇതിനൊന്നിനും നേരമില്ലാതെ കുഴങ്ങുമൻ ഉണ്ണിക്കു പിന്നാലെ ഓടിത്തളർന്നു ഞാൻ.